ഇന്ന് നമുക്കൊരു ദാൽ ഫ്രൈ തയ്യാറാക്കാം. ദാൽ ഫ്രൈ തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സവാള, തക്കാളി, പുതിനയില, മല്ലിയില, വെളുത്തുള്ളി, പച്ചമുളക്, ചെറുപയർ പരിപ്പ്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ബട്ടർ, ആവശ്യത്തിന് വെള്ളം. ഇനി ഇതിങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. ചെറുപയർ പരിപ്പ് അല്ലെങ്കിൽ പായസപ്പരിപ്പ് എന്നാണ് ഇതിന് പറയുന്നത്. ഞാനിവിടെ 1 കപ്പ് പരിപ്പാണ് വേവിക്കാൻ വെച്ചിരിക്കുന്നത്. പരിപ്പ് നന്നായി തിളച്ചു. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ് വെളുത്തുള്ളി ചേർക്കാം. ഞാനിവിടെ ഒരു ഫുൾ വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ചേർക്കാം. 3 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. 2 വലിയ തക്കാളി ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പരിപ്പിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾ ചേർക്കാം. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം പരിപ്പ് ലോ ഫ്ലെയിമിൽ വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ പരിപ്പ് അടച്ചു വയ്ക്കാതെയാണ് വേവിച്ചെടുക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. പരിപ്പ് നന്നായി ഒന്ന് വെന്തു. ഇനി പരിപ്പിലേക്ക് നമുക്ക് മല്ലിയിലയും പുതിനയിലയും ചെറുതായി അരിഞ്ഞ് ചേർക്കാം. 1 കൈപ്പിടിയാണ് മല്ലിയിലയും പുതിനയിലയും എടുത്തിരിക്കുന്നത്. പുതിനയിലയുടെ ഇല പോർഷൻ മാത്രമേ എടുക്കുള്ളൂ, സ്റ്റെം പോർഷൻ എടുക്കില്ല. ഇനി പരിപ്പ് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. പരിപ്പൊന്ന് തിളക്കുമ്പോഴേക്കും നമുക്ക് കാച്ചി ഒഴിക്കാൻ ആവശ്യമായ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാം. അതിനായി ഒരു പാത്രത്തിൽ കുറച്ച് ബട്ടർ ഒന്ന് ഉരുക്കിയെടുക്കാം. ബട്ടറിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. ഇനി ബട്ടർ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ മാത്രമായിട്ടും യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. സവാള ഒന്ന് വാട്ടിയെടുക്കാം. സവാള ഒരു റെഡിഷ് ബ്രൗൺ കളർ ആവുന്നത് വരെ വാട്ടിയെടുത്താൽ മതി. സവാള റെഡിയായി. ഇനി നമുക്കിത് പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനിയൊന്ന് തിളച്ചതിന് ശേഷം ഓഫ് ചെയ്യാം. ദാൽ ഫ്രൈ റെഡിയായി. ചപ്പാത്തിയുടെ കൂടെയും കുബൂസിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. താങ്ക് യു.